ഹലോ, വെൽക്കം ബാക്ക്. ഇന്ന് നമ്മളൊരു കുനാഫ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഈസി ആയിട്ട് നമുക്ക് വീട്ടിൽ ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി ക്രീം ചീസ് കുനാഫ ആണ്. ഇതിന് കൂടുതൽ നമ്മൾ കോമ്പിനേഷനായിട്ട് ഐസ്ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഈ ഐസ്ക്രീമും ഈ ചൂടുള്ള കുനാഫയും നല്ലൊരു കോമ്പിനേഷനാണ്. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ ഫ്രോസൺ കുനാഫ ഡോ വാങ്ങിയിട്ട് അത് വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ അത് കുറച്ച് മുന്നേ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് നമുക്കത് ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കണം. അപ്പോൾ ഞാനിതാ ഇങ്ങനത്തെ ഒരു വലിയ പാക്കറ്റ് കുനാഫ ഡോ ആണ് വാങ്ങിയിട്ടുള്ളത്. ഇത് 500 ഗ്രാമിൻ്റെ പാക്കറ്റാണ്. അപ്പം നമുക്ക് ചെറുതാണെങ്കിൽ പകുതി എടുത്താൽ മതി, ബാക്കി പകുതി ഫ്രീസറിൽ തന്നെ കീപ്പ് ചെയ്താൽ മതി. ഇത് ഞാനിപ്പോൾ കുറച്ച് വലുത് ഉണ്ടാക്കുന്നതിനെ കൊണ്ട് തന്നെ മുഴുവനായിട്ടും എടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രീസറിൽ നിന്ന് കുറച്ച് നേരം മുന്നേ പുറത്തെടുത്ത് വെച്ചിട്ട് ഇത് നല്ലോണം ലൂസാക്കിയിട്ട് എടുക്കണം. അപ്പോൾ ഞാൻ ഇതൊരു കത്തി വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. നമുക്കിത് ചെറുതാക്കിയിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാറുണ്ട്. അപ്പോൾ നമുക്ക് തണുപ്പ് മുഴുവനായിട്ട് പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് കട്ട് ചെയ്തെടുക്കാൻ പറ്റും. ഇപ്പോൾ ഞാനിതാ ചെറിയ ചെറിയ പീസാക്കിയിട്ട് കട്ട് ചെയ്തിട്ട് എല്ലൊക്കെ ഒന്ന് സെപ്പറേറ്റ് ആക്കി എടുക്കുന്നുണ്ട്. കുനാഫ നമുക്ക് കുറേ റെസിപ്പിയിൽ തയ്യാറാക്കാം. ഉള്ളിൽ നമുക്ക് ന്യൂട്ടല വെച്ചിട്ട്, പിസ്താഷ്യോൻ്റെ ക്രീം വെച്ചിട്ട്, അതുപോലെ വെറും മൊസറില്ല ചീസ് മാത്രം ഇട്ടിട്ടും ഒക്കെ നമുക്ക് ഉണ്ടാക്കാം. അപ്പം ഒതൻറ്റിക്കായിട്ട് ക്രീം ചീസാണ് കുനാഫയിൽ യൂസ് ചെയ്യുക. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ കുനാഫൊക്കെ മുറിച്ചിട്ട് കട്ട് ചെയ്ത് സെപ്പറേറ്റ് ആക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ 1/2 കപ്പ് ഉപ്പില്ലാത്ത അൺസോൾട്ടഡ് ബട്ടർ ആണ് ഉരുക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചെറിയ ചൂടോടുക്ക് തന്നെ ഒഴിച്ചു കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ അതിലേക്ക് ഞാൻ 1/4 കപ്പ് പൊടിച്ച പഞ്ചസാരയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ബട്ടർ നമുക്ക് വേണമെങ്കിൽ കുറച്ച് കൂടുതൽ എടുക്കാം. നമ്മൾ കുനാഫൻ്റെ ഒരു കൺസിസ്റ്റൻസി നോക്കിയിട്ട് നമുക്ക് ഇങ്ങനെ പ്രസ് ചെയ്ത് വെക്കാൻ പറ്റിയൊരു പരുവത്തിലാണ് വേണ്ടത്. അപ്പോൾ നോക്കിയിട്ട് ആവശ്യമുണ്ടെങ്കിൽ പിന്നെയും ആഡ് ചെയ്ത് കൊടുത്താൽ മതി. ഞാനിപ്പോൾ 1/2 കപ്പ് ആദ്യം ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് മെൽറ്റ് ചെയ്ത ബട്ടർ. എന്നിട്ട് ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ദാ ഞാൻ ഇതിലേക്ക് നമ്മളെ പ്യുവർ ബട്ടർ ഗീ ആണ്, ബട്ടർ ആഡ് ചെയ്തിട്ടുള്ള നെയ്യാണിത്. ഇനി ഇതില്ലെങ്കിൽ സാധാ ഗീ എടുത്താലും മതി. ആദ്യം നമ്മൾ ബട്ടറാണ് ചേർത്ത് കൊടുത്ത്, ഇപ്പം ബട്ടർ ഗീ ആണ് ചേർത്ത് കൊടുക്കുന്നത്. അതുണ്ടെങ്കിൽ ചെയ്ത് ആഡ് ചെയ്യുക, അല്ലെങ്കിൽ സാധാ നെയ്യ് ഉരുക്കിയത് ആഡ് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് അത് കൂടി ആഡ് ചെയ്തിട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. ഇനി നമ്മൾ പാനിലേക്ക് ഇടുക. ഇതാണ് ഞാൻ കുനാഫയ്ക്ക് വേണ്ടിയിട്ട് ബേക്ക് ചെയ്യാൻ എടുക്കുന്ന പാൻ. ഇതിലേക്ക് നമുക്ക് 1/2 പോർഷന് ഈവൻ ആയിട്ട് താഴത്തെ ലെയറായിട്ട് വെച്ച് കൊടുക്കുക. നമുക്കതൊന്ന് കൈകൊണ്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നമുക്ക് അടി കട്ടിയുള്ള എന്തെങ്കിലും വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് സെറ്റാക്കി എടുക്കുക. ഇനി നമുക്ക് ഇതിലേക്കുള്ള ക്രീം റെഡിയാക്കി എടുക്കുക. അതിന് വേണ്ടിയത് 2.5 കപ്പ് പാലാണ്. നമ്മൾ ആദ്യം ഇതൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടുപ്പത്ത് വെച്ച് ചൂടാക്കിയിട്ട് എടുക്കുകയാണ്. അപ്പോൾ ഫസ്റ്റ് നമുക്ക് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന പാനിലേക്ക് 2.5 കപ്പ് പാലൊഴിച്ച് കൊടുക്കുക. ഇനി അതിലേക്ക് 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് നമ്മൾ ചീസ് ക്യൂബ് ഉണ്ടെങ്കിൽ നമുക്ക് ചീസ് ക്യൂബ് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ ചീസ് സെപ്പറേറ്റാണ് ആഡ് ചെയ്ത് കൊടുത്തിട്ടാണ് ഈ ഒരു കുനാഫ തയ്യാറാക്കി എടുക്കുന്നത്. അതിനെക്കൊണ്ട് ഈ ഒരു മിൽക്കിലേക്ക് നമുക്ക് ചീസിൻ്റെ ആവശ്യമില്ല. പിന്നെ ഇതിലേക്ക് 1 ടീസ്പൂൺ വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഈ ഒരു ക്രീം, ഇത് നമുക്ക് ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും, അൽമറായിൻ്റെ തിക് ക്രീം. ഇത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് കുനാഫക്കൊക്കെ മാത്രം യൂസ് ചെയ്യുന്ന ഒരു തരം ക്രീമാണ്, പുഡിങ്ങിനൊക്കെ യൂസ് ചെയ്യുന്നത്. ഇത് ഉണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, ഇല്ലെങ്കിൽ ഫ്രഷ് ക്രീം ആയാലും മതി. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ ഒരു സമയത്ത് തന്നെ. ഇത് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതൊന്ന് ചൂടാക്കിയിട്ട് എടുക്കണം. ഇത്
ചെറുത ഗ്യാസിൻ്റെ മുകളിലേക്ക് വെച്ചിട്ട് നല്ലോണം ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുത്തിട്ട് നല്ലോണം ഒന്ന് കുറുക്കിയെടുക്കുക. ജസ്റ്റ് ഒന്ന് തിളച്ചാൽ മതി, അപ്പോൾ ഇതിനൊന്ന് കുറുക്കി വരും, എന്നിട്ട് നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. അപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കി കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇപ്പം ഇതാ നമ്മൾ ഈ ഒരു മിക്സ്ചർ ഒന്ന് തിളച്ച് വരുന്നിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം നല്ലോണം കുറുക്കിയിട്ടുണ്ട്. കോൺഫ്ലവറൊക്കെ ആഡ് ചെയ്തെടുത്തതിന് കൊണ്ട് തന്നെ നല്ല കട്ടിയിൽ കുറുകി വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും മതി, ഇനി അധികം തിക്കാവണ്ട. ഈ ഒരു കൺസിസ്റ്റൻസി ആകുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യുക. ഇനി ഇത് നമുക്ക് ചൂടോടുക്കെ തന്നെ നമ്മൾ നേരത്തെ സെറ്റാക്കി വെച്ച ഹാഫ് കുനാഫ ഡോറിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ ഇതാ നമ്മൾ ഈവൻ ആയിട്ട് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ മൊസറല ചീസാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് എത്ര വേണമെങ്കിലും ആഡ് ചെയ്ത് കൊടുക്കാം. നമുക്കിത് രണ്ട് ടൈപ്പിൽ ചെയ്യുക. ചീസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ മൊസറല ചീസ് മാത്രം നമുക്ക് ഇട്ട് കൊടുത്തിട്ട് ഉണ്ടാക്കാം. അതുപോലെ നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ക്രീമിലേക്ക് നമുക്ക് ചീസ് ക്യൂബ് ഇട്ടെടുത്തിട്ട് അങ്ങനെ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ സാധാ നോർമൽ ക്രീമും അതിലേക്ക് മൊസറല ചീസ് ആഡ് ചെയ്തിട്ടാണ് ഈ ഒരു കുനാഫ ഉണ്ടാക്കിയിട്ടുള്ളത്. ഇനി ഇതാ മൊസറല ഇട്ട് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിലേക്ക് ബാക്കിയുള്ള കുനാഫ ഡോ ഒന്ന് സ്പ്രെഡാക്കി കൊടുക്കുന്നുണ്ട്. നമ്മൾ നേരത്തെ പ്രസ് ചെയ്ത പോലെ ഒരു സാധനം വെച്ചിട്ട് എന്തെങ്കിലും അടികട്ടുള്ള സാധനം വെച്ചിട്ട് നമുക്കിതൊന്ന് ഈവനാക്കി കൊടുക്കുക. മുകൾ ഭാഗം ജസ്റ്റ് മെല്ലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. നടുവിൽ ക്രീമുള്ളതിനെ കൊണ്ട് അധികം ഹാർഡായിട്ട് പ്രസ് ചെയ്യേണ്ട. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ട് ഒന്ന് ടോപ്പൊക്കെ ഒന്ന് ഈവനാക്കി കൊടുത്താൽ മതി. ഇനി നമുക്ക് ബേക്ക് ചെയ്തെടുക്കണം. ഞാനിപ്പോൾ ഓവനിൽ 25 മിനിറ്റ് മുതൽ മുകളിലൊന്ന് ഗോൾഡൻ ബ്രൗൺ ആവുന്നത് വരെയാണ് നമ്മളിതൊന്ന് ബേക്ക് ചെയ്തെടുക്കുന്നത്. ഇനി നമുക്കിതിലേക്കുള്ള ഷുഗർ സിറപ്പ് തയ്യാറാക്കണം. ഞാനിപ്പം 2 കപ്പ് പഞ്ചസാരയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 കപ്പ് വെള്ളം ഒഴിച്ചെടുക്കുന്നുണ്ട്. നമുക്ക് ഗ്യാസിൻ്റെ മുകളിൽ വെച്ചിട്ട് ജസ്റ്റ് ഒന്നൊന്ന് പഞ്ചസാരയൊക്കെ ഒന്ന് മെൽറ്റ് ആവുന്നത് വരെ ഒന്ന് ബോയിൽ ചെയ്തെടുക്കുക. അപ്പോൾ ഇതാ നമ്മളെ വെള്ളം തിളയ്ക്കാൻ വേണ്ടിയിട്ട് തുടങ്ങുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് ഞാനൊരു 1/2 lemon ഒന്ന് പിഴിഞ്ഞ് ഒഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ സിറപ്പ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. അത്രയും മതി. ഓവർ ബോയിലാവേണ്ട. ജസ്റ്റ് ബോയിലായി കഴിഞ്ഞാൽ തന്നെ നമുക്കിത് ഓഫ് ചെയ്തിട്ട് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. തണുത്ത് കഴിഞ്ഞിട്ടാണ് നമ്മൾ കുനാഫിൻ്റെ മുകളിലേക്ക് ഒഴിക്കേണ്ടത്. അപ്പോൾ ഇത് അതേപോലെ ബോയിലായി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്തിട്ട് നമുക്ക് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇത്
അപ്പോഴാണ് നമ്മൾ കുനാഫ അവിടെ നല്ല അടിപൊളിയായിട്ട് ബേക്കായി വന്നിട്ടുണ്ട്. മുകളിൽ ഈ ഒരു കളറാവുന്നത് വരെ ബേക്കായാൽ മതി. അപ്പോൾ നോക്കുക, നമ്മൾക്ക് ഓരോ ഓവന് ഓരോ ടൈമാണ്. അപ്പോൾ നോക്കിയിട്ട് ഒരു ഞാനിപ്പോൾ ഇതൊരു 25 മിനിറ്റ് വരെയാണ് വെച്ചത്. അപ്പോൾ ഇതിനും നല്ലോണം ഗോൾഡൻ ബ്രൗൺ ആയി വന്നിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ചൂട് കൊടുക്കുക തന്നെ ഇതിൻ്റെ മുകളിലേക്ക് കുറച്ച് റൂം ടെമ്പറേച്ചറിൽ വന്ന സിറപ്പ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്ക് ഞാൻ കുറച്ച് പിസ്താഷ്യൂസ്, നമ്മൾ പിസ്ത ഒന്ന് മിക്സിയിൽ ഒന്ന് ക്രഷ് ചെയ്തെടുത്തത് ജസ്റ്റ് ഒന്ന് ഗാർണിഷ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ കുനാഫ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് ഒരു ഇൻഗ്രീഡിയൻ്റ് കൂടി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാറുണ്ട്, നമുക്ക് സെർവ് ചെയ്യുന്ന സമയത്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇതാ ഞാൻ കുനാഫ കട്ട് ചെയ്തിട്ട് നമ്മൾ സെർവിങ് പ്ലേറ്റിലേക്ക് മാറ്റുന്നുണ്ട്. കുനാഫ കഴിക്കുമ്പോൾ എപ്പോഴും ചൂട് കൊടുക്കുക തന്നെ സെർവ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കറക്റ്റ് ടേസ്റ്റ് കിട്ടണമെങ്കിൽ നമ്മൾ ബേക്ക് ചെയ്ത് എടുത്ത ആ ടൈമിൽ തന്നെ നമ്മൾ കഴിക്കണം. ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഒരു സ്കൂപ്പ് വാനിലിൻ്റെ ഐസ്ക്രീം ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നല്ല പെർഫെക്റ്റ് അടിപൊളി കോമ്പിനേഷനാണ് ചൂടുള്ള കുനാഫൻ്റെ മുകളിൽ ഈ ഐസ്ക്രീം കൂട്ടി കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ സെർവ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ഐസ്ക്രീം കൂടി ആഡ് ചെയ്ത് കൊടുത്ത് അതിൻ്റെ മുകളിൽ കുറച്ചും കൂടി പിസ്താഷ്യൂസ് ആഡ് ചെയ്ത് കൊടുത്തിട്ട് സെർവ് ചെയ്യുക. അപ്പോൾ കുനാഫ ഇഷ്ടപ്പെടുന്നവർ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഈസിയാണ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്, മൊസറല്ല ചീസ് മാത്രം മതി, ബാക്കിയൊക്കെ നമ്മൾ വീട്ടിലെപ്പോഴും ഉണ്ടാകുന്ന ഇൻഗ്രീഡിയൻസ് ആണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. താങ്ക് യു.